ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ हरे कृष्णा माताजी प्रणाम। थैंक यू माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे, निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद, श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा। निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्टिकी। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय नमो नमः। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് സ്കന്ധം 14 അധ്യായത്തിന്റെ സമ്മറിയാണ് നമുക്ക് എടുക്കാനുള്ളത് അല്ലെ. 14-ാമത്തെ അധ്യായം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരോധാനം, ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം 14-ാമത്തെ അധ്യായം, അതിന്റെ സമ്മറിയാണ് നമുക്ക് നോക്കാനുള്ളത്. 13-ാമത്തെ അധ്യായം ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു എന്നുള്ളതായിരുന്നു അല്ലെ നമ്മുടെ ഉപേക്ഷിച്ചപ്പോ അതിനുശേഷം അടുത്തത് ഭഗവാന്റെ തിരോധാനം. അതാണ് കൂടെ നമ്മള് നോക്കേണ്ടത്. അധ്യായം 44 ശ്ലോകങ്ങൾ ഇന്ന് നോക്കാം. നമുക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് തീർക്കാൻ നോക്കാം, അല്ലെങ്കിൽ കുറച്ച് നാളേക്ക് വരും. ഹരേ കൃഷ്ണ. അതില് ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം. ഒന്നാമത്തെ ശ്ലോകം സൂത ഉവാച, സൂതഗോസ്വാമി പറയുന്നതാണ് ഒന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ സൂതഗോസ്വാമി പറയാണ്, അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനെ പിന്നെ അതുപോലെ തന്നെ ബന്ധുമിത്രാദികളൊക്കെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ഭാവി പരിപാടികളെ കുറിച്ച് അറിയാനായിട്ടും ദ്വാരകയിലേക്ക് യാത്രയായി എന്നാണ് പറയുന്നത്. അപ്പൊ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞു. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാന്റെ അവതാരം പൂർത്തിയാവാണല്ലോ. യുദ്ധമൊക്കെ കഴിഞ്ഞു, മറ്റു സംരക്ഷണം ഇവരൊക്കെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ദുഷ്ടന്മാരുടെ നിഗ്രഹമൊക്കെ കഴിഞ്ഞു, ഭഗവാന്റെ അവതാരം പൂർത്തിയാക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് എന്താണ് ഭഗവാന്റെ ഭാവി പരിപാടികളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് അർജുനൻ കൊട്ടാരത്തില് ഭഗവാനെ സന്ദർശിക്കാനായിട്ട് പോകുന്നതായിട്ടാണ് ഒന്നാമത്തെ ശ്ലോകത്തില് പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് മാസങ്ങൾ കുറെ കഴിഞ്ഞു, അർജുനൻ പോയിട്ട് കുറെ മാസങ്ങളായിട്ടും അർജുനൻ തിരിച്ചു വരാത്തത് കൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് വളരെയധികം ഉത്കണ്ഠാകുലനായിട്ടാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ അത് മാത്രല്ല, യുധിഷ്ഠിര മഹാരാജാവിന് എന്ത് തോന്നി തുടങ്ങി, അവിടെ കുറെ ദുശകുനങ്ങൾ കാണാനായിട്ട് തുടങ്ങിയില്ല. അദ്ദേഹത്തിന് അവിടെ ദുശകുനങ്ങളൊക്കെ ദർശിക്കാനായിട്ട് തുടങ്ങിയതായിട്ടാണ് രണ്ടാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം ഇല്ലാത്തൊരു അവസ്ഥ ആർക്ക് പ്രകടമാകാൻ തുടങ്ങി,
യുധിഷ്ഠിര മഹാരാജാവിന് പ്രകടമായി. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് കുറെ ദുശകനങ്ങളൊക്കെ അദ്ദേഹം കണ്ടു തുടങ്ങിയത് ഒരു ആപത്തിന്റെ സൂചനയായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഇപ്പൊ മാസങ്ങളായി കഴിഞ്ഞിട്ടും അർജുനൻ മടങ്ങി വരാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വളരെ പ്രയാസമായിട്ട്, അദ്ദേഹം ഭയാനകമായിരുന്നു, അദ്ദേഹം അത്യന്തം ഭയാനകനായിട്ടാണ് കാണപ്പെടുന്നത്. സൂര്യനില്ലാത്ത ലോകം, കാലത്തിന്റെ ഗതിക്ക് മാറ്റം വരുന്നതായിട്ടില്ല. അപ്പൊ അതായത് ഇവിടെ എന്താ പറഞ്ഞത്, കാലത്തിന്റെ ഗതിക്ക് മാറ്റം വരുന്നതായിട്ടും പലതരത്തിലുള്ള ദുശകുനങ്ങൾ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. ഭയാനകമായിട്ടുള്ള മാറ്റങ്ങൾ അദ്ദേഹം നിരീക്ഷിച്ചു. ഋതുക്കൾ വിപരീതമായിട്ട് പെരുമാറാൻ തുടങ്ങി. ജനങ്ങൾ അത്യാഗ്രഹിയായിട്ട് മാറി, ക്രൂധന്മാരായിട്ട് മാറി, കാപ്പട്യമുള്ളവരായിട്ട് മാറി, ധർമ്മത്തിന് ച്യുതി സംഭവിക്കാൻ തുടങ്ങി. പിന്നെ ഉപജീവന മാർഗം അധാർമികമായിട്ടുള്ള രീതിയിൽ ജനങ്ങൾ ഉപജീവന മാർഗം തേടാനായിട്ട് തുടങ്ങി. അതൊക്കെ കലിയുഗത്തിന്റെ ആഗമനത്തെ വിളിച്ചോതുന്നതായിട്ട് ആർക്ക് മനസ്സിലായി? യുധിഷ്ഠിര മഹാരാജാവിന് മനസ്സിലായി. കലിയുഗത്തിന്റെ ആഗമനത്തെ വിളിച്ചോതുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ട് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, സാമാന്യ വ്യവഹാരങ്ങളും ഇടപാടുകളും ഒക്കെ എങ്ങനെയായിട്ട് മാറി. ഇപ്പൊ ഈ പറഞ്ഞു വരുന്നത് ഈ കണ്ട ദുശകുനങ്ങളെ കുറിച്ചാണ് ഇവിടെ നമ്മൾ ഈ ശ്ലോകങ്ങളിൽ കാണുന്നത്. സാമാന്യ വ്യവഹാരങ്ങളിൽ വഞ്ചനയും കാപ്പട്യം നിറഞ്ഞതായിട്ടും മാതാപിതാക്കളും സഹോദരന്മാരും തമ്മിലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും കലഹങ്ങളും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായി തുടങ്ങി. പിന്നെ ഭൗതിക പ്രകൃതി അടക്കി ഭരിക്കാനുള്ള അസ്വാഭാവികമായിട്ട് ആഗ്രഹം കാരണം കൊണ്ട് മനുഷ്യർ പരസ്പരം എന്തായി വഞ്ചിക്കുന്ന ഒരവസ്ഥയിലേക്കും ആയിട്ട് മാറി, വഞ്ചിക്കാവുന്ന ഒരു രീതിയിലേക്ക് മാറാനും തുടങ്ങി. അതാണ് നാലാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അത്യാർത്തി, കോപം തുടങ്ങിയ അധാർമിക ശീലങ്ങൾ ജനങ്ങളിൽ വ്യാപകമായി. ഈ മാറ്റങ്ങളൊക്കെ യുധിഷ്ഠിര മഹാരാജാവിനെ വളരെയധികം അസ്വസ്ഥനാക്കി തീർത്തു എന്നാ പറഞ്ഞത്. കാരണം അധപതിച്ച സമൂഹത്തിന്റെ ലക്ഷണങ്ങളാണ് ഇവിടെ ആര് കാണുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് കാണുന്നത്. അപ്പോ അദ്ദേഹം തന്റെ സഹോദരനായിട്ടുള്ള ഭീമസേനനോട് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ് അവിടെ. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയണം, ഭീമസേനനോട് പറയുന്നതാണ് ഇത്തരം കാര്യങ്ങളെ കുറിച്ച്. ഭീമസേനനോട് പറഞ്ഞു എന്തെങ്കിലും? ഓക്കെ, ഭീമസേനനോട് പറയുന്നതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി ആറാമത്തെ ശ്ലോകത്തിൽ പറയാണ്, ഭീമസേനനോട് പറയാണ്, ബന്ധുക്കളുടെ ക്ഷേമം അറിയാനും ഭഗവാന്റെ ഭാവി പദ്ധതികളെ കുറിച്ച് അറിയാനും വേണ്ടിയിട്ട് അർജുനന് ദ്വാരകയിലേക്ക് അയച്ചത് ഭീമനെ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷെ എന്താണ് പറഞ്ഞത് ഇവിടെ? എത്ര നാളായെന്ന് പറഞ്ഞത്? കുറെ മാസം പറഞ്ഞിട്ടുണ്ട് ഇവിടെ, ഇല്ലേ അല്ലെ? അയച്ചു. അതിനുശേഷം ദ്വാരകയിലേക്ക് അയച്ചു യുധിഷ്ഠിര മഹാരാജാവ്. അപ്പൊ അത് ഭീമസേനനോട് പറയാണ്. ഏഴാമത്തെ ശ്ലോകത്തില് അർജുനൻ തിരിച്ച് യാത്രയായിട്ട് അർജുനൻ അങ്ങോട്ട് പോയിട്ട് 7 മാസങ്ങളായി. പക്ഷെ യാതൊരു വിവരവും ഇല്ല എന്നുള്ളത് യുധിഷ്ഠിര മഹാരാജാവിനെ വളരെയധികം ആശങ്കാകുലനാക്കാണ് ചെയ്യുന്നത്. മാത്രമല്ല അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട് ഒരു മാർഗവും ഇല്ലാതെ അദ്ദേഹം വിഷമിക്കുകയാണ് ഇവിടെ. കാരണം അർജുനൻ മടങ്ങി വരാൻ വൈകുന്നത് ഭഗവാന്റെ തിരോധാനം പോലെ എന്തെങ്കിലും വലിയ കാര്യം ആയിരിക്കോ എന്നുള്ളത് ആരിവിടെ ശങ്കിക്കാണ്? യുധിഷ്ഠിര മഹാരാജാവിടെ ശങ്കിക്കാണ്. കാരണം എന്താണ് ഇവിടെ പറയുന്നത്? അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, മഹാമഹർഷിയായിട്ടുള്ള ദേവർഷി നാരദ മഹർഷി അത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാൻ തന്റെ ലീലകളെല്ലാം അവസാനിപ്പിച്ച് പോകാനായിട്ടുള്ള സമയം ആയിട്ടുണ്ടെന്നുള്ള രീതിയിൽ യുധിഷ്ഠിര മഹാരാജാവിനോട് ആര് പറഞ്ഞിട്ടുണ്ടായിരുന്നു? മുന്നേ നാരദ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിവിടെ ആ സമയമായോ എന്നുള്ളത് യുധിഷ്ഠിര മഹാരാജാവ് ഭയപ്പെടാണ്. ഭഗവാന്റെ വിവിധ തത്വങ്ങള്, വിഷ്ണു തത്വങ്ങളും ലീലകളും തമ്മിലുള്ള വ്യത്യാസം ആണ് ഇവിടെ നമുക്ക് ഈ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട് കുറെ കാര്യങ്ങൾ, അല്ലെ? അതായത് ഭഗവാൻ ഭൗതിക ശരീരം ത്യജിക്കുന്നത് പോലെ തോന്നിക്കുന്നത് ഭഗവാന്റെ വെറും ലീല മാത്രമാണ്. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അന്തർധാനം ചെയ്യുകയാണെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കണം. ഭഗവാന്റെ അന്തർധാനാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാന്റെ നമ്മളിപ്പോ പറഞ്ഞില്ല, ഭഗവാൻ അമ്പേറ്റ് മരിച്ചു പോയിന്ന്, അതൊക്കെ ഭഗവാന്റെ ലീലകളാണ്. ഭഗവാൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല. കാരണം ഭഗവാൻ ആ ശരീരം ഇല്ല, അങ്ങനെ ഭൗതികമായ ഒരു ശരീരം ഇല്ല ഭഗവാന്. ഭഗവാൻ എന്താ ചെയ്യുന്നത്? വെറും ലീലകളാണ് എല്ലാതും. അദ്ദേഹം അന്തർധാനം ചെയ്യുകയാണെന്നും ഇവിടെ നമുക്ക് അർത്ഥത്തിൽ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ ഇനി പറയുന്ന 9 മുതൽ 21 വരെയുള്ള ശ്ലോകത്തില് കലിയുഗത്തിന്റെ ലക്ഷണങ്ങളും ദുർനിമിത്തങ്ങളാണ് ഇനി വരുന്ന ശ്ലോകങ്ങളില് പറയുന്നത്.
9 തൊട്ട് 21 വരെ പ്രകൃതിയിൽ വന്ന മാറ്റങ്ങളും ആത്മീയ തകർച്ചയുടെ സൂചനകളായിട്ട് പറയുന്നതാണ് ഇതെല്ലാം. 21 വരെയുള്ള ശ്ലോകങ്ങളിൽ എന്തൊക്കെ പറയണത്? പാണ്ഡവരുടെ ഐശ്വര്യവും രാജ്യവും വിജയവും എല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, അഹൈതുകമായ കാരുണ്യം കൊണ്ട് മാത്രം ലഭിച്ചതാണെന്ന് യുധിഷ്ഠിരൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഭഗവാന്റെ കൃപയില്ലാതെ സ്വന്തം പ്രയത്നത്തിൽ മാത്രം ആർക്കും വിജയിക്കാൻ കഴിയില്ല എന്നും എല്ലാ നേട്ടങ്ങളും ഭഗവാന്റെ അനുമതി ആശ്രയിച്ച് തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു തത്വം ഇവിടെ ആര് ഓർമ്മപ്പെടുത്താണ്? യുധിഷ്ഠിര മഹാരാജാവ് ഓർമ്മപ്പെടുത്താണ് 9ാമത്തെ ശ്ലോകത്തില്. 10ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? ആകാശത്തിലും ഭൂമിയിലും സ്വാധീനത്താൽ, അതായത് ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങള്, പീഡനം വരാതിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ മുന്നറിയിപ്പായിട്ടാണ് രാജാവ് പറഞ്ഞത്. അതായത് ആകാശത്തിലായാലും ഭൂമിയിലായാലും ശരീരത്തിലും ഉണ്ടാകുന്ന പീഡകള് വരാനിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ മുന്നറിയിപ്പുകളായിട്ടാണ് ഇതിൽ പറയുന്നത്, ഈ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് മനുഷ്യർക്ക് തടുക്കാനാവാത്ത ത്രിവിധ ക്ലേശങ്ങളുടെ ഉത്കർഷാണ്. ഭഗവാൻ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ പ്രകൃതിക്ഷോഭങ്ങളും നമ്മൾ ഈ പറഞ്ഞ പോലെ മാനസിക വിഷമങ്ങളെയും എല്ലാം മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ എന്നുള്ളത് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ആരോട് പറയാണ്? ഭീമസേനനെ ഓർമ്മപ്പെടുത്താണ്, വ്യക്തമാക്കി കൊടുക്കാണ്. നമുക്ക് ഇതിനൊക്കെ മറികടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനം ചെയ്യണം. ഈ ത്രിവിധ ക്ലേശങ്ങളായാലും നമ്മളെ മാനസിക പ്രശ്നങ്ങൾ, അതൊക്കെ ഇതിൽ വരുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, മറികടക്കണമെങ്കിൽ നമ്മള് എന്ത് വേണം? സേവനം, ഭക്തിയുടെ സേവനം ചെയ്യണം. ഭഗവാനെ ശരണാഗതി പ്രാപിക്കല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളതും യുധിഷ്ഠിര മഹാരാജാവ് ഭീമസേനോട് വ്യക്തമാക്കി കൊടുക്കണം. ഭീമസേനോടാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് 11ാമത്തെ ശ്ലോകത്തില് പറയുന്നത് ശരീരത്തിന്റെ ഇടതു ഭാഗം, കണ്ണ്, കൈ, തുട ഇതൊക്കെ നിരന്തരം തുടിക്കുന്നതായിട്ട് പറയാണ് അല്ലെ, വിറയ്ക്കുന്നതായിട്ടും ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നതായിട്ടൊക്കെ യുധിഷ്ഠിര മഹാരാജാവ് ശ്രദ്ധിക്കാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏൽപ്പിക്കുന്നതിന്റെ ആഘാതമായിട്ടാണ് പറഞ്ഞത്. ശാരീരിക ലക്ഷണങ്ങൾ അഭികാമ്യമല്ലാത്ത എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് ആ രാജാവിനെ, യുധിഷ്ഠിര മഹാരാജാവിനെ ഭയപ്പെടുത്തുന്നതായിട്ട് രാജാവ് തിരിച്ചറിയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഉദയസൂര്യനെ നോക്കി കുറുനരികൾ തീ തൂക്കുന്നത് പോലെ ഓരിയിടുന്നു. പിന്നെ നായ്ക്കള് യാതൊരു ഭയമില്ലാതെ തന്റെ നേരെ കുറയ്ക്കുന്നു. ഇതൊക്കെ അസാധാരണമായിട്ടുള്ള ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ, പ്രകൃതിയിൽ വരുന്ന ഈ മാറ്റങ്ങളെല്ലാം വരാനിരിക്കുന്ന വിപത്തിന്റെ വ്യക്തമായിട്ടുള്ള അടയാളങ്ങളായിട്ടാണ് ആര് കാണുന്നത്? യുധിഷ്ഠിര മഹാരാജാവിന് മനസ്സിലാകുന്നത്. പിന്നെ അത് മാത്രല്ല, അപ്പൊ അതിൽ പറഞ്ഞു തരുന്നത് മൃഗങ്ങളുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റത്തിൽ കാണുന്ന വ്യത്യാസങ്ങള്, ഈ രൗദ്രഭാവം കാണിക്കുന്നതൊക്കെ ലോകത്തിന്റെ മംഗളകരമല്ലാത്ത കാര്യങ്ങളായിരിക്കും എന്നുള്ളതാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നതാണ് ഈ 12ാമത്തെ ശ്ലോകത്തില്. 13ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഗോക്കള് അല്ലെ, ഗോക്കളെ പോലുള്ള പശുക്കള് തന്റെ ഇടതുവശത്ത് കൂടി കടന്നു പോകുന്നതായിട്ടും കഴുതകൾ പ്രദക്ഷിണം വെക്കുന്നതായിട്ടും രാജാവ് കാണാണ്. പിന്നെ കുതിരകൾ തന്നെ കാണുമ്പോൾ കരയുന്നതായിട്ടും വലിയ ദുഃഖത്തിന് കാരണമായിട്ട് അദ്ദേഹത്തിന് അത് മനസ്സിലാകാണ് ചെയ്യുന്നത്. പിന്നെ വളർത്തുമൃഗങ്ങളിൽ കാണുന്ന ഈ വിഷാദം ഭഗവാന്റെ വിയോഗം എന്നതിലേക്കാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്നും ആർക്കും മനസ്സിലാകാണ് ഇവിടെ. വളർത്തുമൃഗങ്ങളിൽ കാണുന്ന ഈ വിഷാദമൊക്കെ ഭഗവാന്റെ വിയോഗത്തിന് കാരണമായിരിക്കും എന്നിവിടെ രാജാവ് സന്ദേഹിക്കുകയാണ്. രാജാവിന് അത് സംശയം വരാണ് അതൊക്കെ. അത് കഴിഞ്ഞിട്ട് 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, മാടപ്രാവ് മരണദൂതനെ പോലെ മൂങ്ങയുടെയും കാക്കയുടെയും നിലവിളികള് ലോകം മുഴുവൻ ശൂന്യമാകാൻ പോകുന്നതായിട്ടും തോന്നിപ്പിച്ചു രാജാവിന്. പിന്നെ ഹൃദയത്തെ നടുക്കുന്ന ആ പക്ഷികളുടെ ശബ്ദം പ്രപഞ്ചത്തിന്റെ താളം തെറ്റിയതിന്റെ തെളിവായിട്ടാണ് ഇവിടെ പറയുന്നതും. പിന്നെന്താ പറഞ്ഞത്? കലിയുഗത്തിന്റെ ദുർനിമിത്തങ്ങളായിട്ടാണ് യുധിഷ്ഠിര മഹാരാജാവിന് ഇതെല്ലാം അനുഭവപ്പെട്ടതായിട്ട് അദ്ദേഹം പറയുന്നത്. 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 15 പറയുന്നത്, 15 ആകാശത്തില് പുക ആകാശത്തെ വലയം ചെയ്തിരിക്കും. പുക പകർന്ന ആകാശം പർവ്വതങ്ങൾ എന്താണ് കമ്പനം കൊള്ളുന്നത് പോലെ തോന്നിക്കുന്നതാണ് പറഞ്ഞത്. കമ്പനം കുലുങ്ങുന്നത് പോലെ, അതായത് ഭൂകമ്പം ഉണ്ടാവില്ലേ, അതേപോലെ തോന്നിക്കാണ്. പിന്നെ മേഘങ്ങളില്ലാത്ത ആകാശത്തുനിന്നും അപ്രതീക്ഷിതമായിട്ട് എന്ത് സംഭവിക്കാണ്? ഇടിമുഴക്കങ്ങളും അശനിപാതങ്ങളും ഒക്കെ സംഭവിക്കുന്നതും യുധിഷ്ഠിര മഹാരാജാവിനെ ഭയപ്പെടുത്തി എന്നുള്ളതാണ് 15ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, കാറ്റ്, നിശ്ചിതമായിട്ടുള്ള കാറ്റ് വീശി പൊടിപടലങ്ങള് അന്ധകാരം സൃഷ്ടിച്ചു. മേഘങ്ങൾ എല്ലായിടത്തും ദാരുണമായ രീതിയിൽ എന്ത് ചെയ്യാൻ തുടങ്ങി?
എല്ലായിടത്തും മഴ കോരിച്ചൊരിയാൻ തുടങ്ങി. ദാരുണമായ രീതിയിലാണ് ശക്തിയായിട്ടുള്ള മഴ തുടങ്ങി. അത് പ്രകൃതിയിൽ വരുന്ന ഇത്തരം മാറ്റങ്ങളൊക്കെ ഭഗവാന്റെ കൃപയുടെ അഭാവത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നതായിട്ട് രാജാവ് തിരിച്ചറിയുന്നത്. 17ാമത്തെ ശ്ലോകത്തില് സൂര്യരശ്മിക്ക് പ്രഭ കുറയുന്നതായിട്ട് കണ്ടു, സൂര്യപ്രകാശം മങ്ങുന്നതായിട്ടും നക്ഷത്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്നതായിട്ട് തോന്നുന്നതും രാജാവ് അത് അതിശയപ്പെടാണ്, വിസ്മയിച്ചു എന്നാ പറയുന്നത്. തോന്നുന്നതും ആശങ്കയിലാക്കിയാണ് ഇതൊക്കെ രാജാവിന്. പിന്നെന്താണ്, ജീവജാലങ്ങൾ കത്തിയേരുന്നത് പോലെയും കരയുന്നതായിട്ടും കാണപ്പെടുന്നതായിട്ടും രാജാവ് ആരോട് പറയാണ്? ഇതൊക്കെ ആരോടാ പറയുന്നത്? ഭീമസേനോട് പറയാണ്. 18ാമത്തെ ശ്ലോകത്തില് നദികളും കുളങ്ങളും ക്ഷുഭിതമായിരിക്കുന്നതായിട്ടും നെയ്യൊഴിച്ചിട്ടും അഗ്നി ജ്വലിക്കുന്നില്ല, മനുഷ്യന്റെ മനസ്സും അതേപോലെ തന്നെ അസ്വസ്ഥമായിട്ടാണ് പറയുന്നത്. അതായത് ഇത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, പക്ഷെ നെയ്യ് ഒഴിച്ചിട്ടും അഗ്നി ജ്വലിക്കുന്നില്ല. പിന്നെ കുളങ്ങളും ജലസംഭരണികളൊക്കെ സുഭിതമായിട്ടാണ് കാണപ്പെടുന്നത്. ഇതൊക്കെ എന്ത് ദുരന്തമാണ് വരുന്നത് എന്നാണ് ഇവിടെ ആര് ചിന്തിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് ഉത്കണ്ഠാകുലനായിട്ട് ഭീമസേനോട് പറയാണ്, ഇതൊക്കെ എന്തോ ദുരന്തത്തിന്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ്, അസാധാരണമായ കാലം, ഇതൊക്കെ സംഭവിക്കുന്നത് എന്തോ ദുരന്തം വരുന്നതിന്റെ അടയാളമാണെന്നുള്ളത് യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നതാണത്. പിന്നെ അടുത്തതില് പശുക്കിടാങ്ങൾ എന്ത് ചെയ്യുന്നില്ല? പാല് കുടിക്കുന്നില്ല, പശുക്കൾ പാല് നൽകുന്നില്ല. പിന്നെ അത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അശ്രുക്കളോട് കൂടി അത് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ കാളകള് മേച്ചിൽപ്പുറങ്ങളിൽ സന്തോഷമില്ലാതെ നിൽക്കുന്നതായിട്ടും ഒക്കെ കാണുന്നു. അപ്പൊ അവിടെ ഒന്നും ഒരു സന്തോഷവും കാണുന്നില്ല. പശുക്കൾക്കായാലും പശുക്കിടാങ്ങൾക്കായാലും ഇതൊന്നും ഒരു സന്തോഷം കാണുന്നില്ല. ഇതൊക്കെ സംഭവിക്കുന്നത് എന്താണ്? ഭഗവാന്റെ നേരിട്ടുള്ള സംരക്ഷണം ഭൂമിയിൽ അപ്രത്യക്ഷമായതിന്റെ ലക്ഷണങ്ങളായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? ഇതൊക്കെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത് 19ാമത്തെ ശ്ലോകത്തിലും. 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ക്ഷേത്ര വിഗ്രഹങ്ങൾ കരയുന്നതായിട്ടും വിയർക്കുന്നതായിട്ടും ക്ഷേത്രം ഉപേക്ഷിച്ച് പോകുന്നതായിട്ടൊക്കെ തോന്നിപ്പിക്കുകയാണ്. പിന്നെ നഗരങ്ങളിലും ഗ്രാമങ്ങളുടെയും ഐശ്വര്യം നഷ്ടപ്പെട്ടതായിട്ടും എല്ലാ സന്തോഷവും അപഹരിക്കപ്പെട്ടതുപോലെ ലോകം വളരെ വിരസമായിട്ടും ഒക്കെ തോന്നിക്കുകയാണ്. ഇതൊക്കെ ഭഗവാന്റെ ചൈതന്യം ലോകത്തിൽ നിന്ന് പോയതിനെ സൂചിപ്പിക്കുന്നതായിട്ടാണ് ആർക്ക് തോന്നുന്നത്? യുധിഷ്ഠിര മഹാരാജാവിന് തോന്നുന്നത്. 21ാമത്തെ ശ്ലോകത്തില് ലോകത്തിന് മംഗളം നൽകിയിരുന്ന ഭഗവാന്റെ പാദമുദ്രകള് ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായതാണെന്ന് ഈ ദുശഗുണങ്ങളെല്ലാം കാരണമെന്ന് യുധിഷ്ഠിര മഹാരാജാവ് അനുമാനിക്കുന്നു. ഭഗവാന്റെ പാദങ്ങളില് അലങ്കൃതമായിരുന്ന ഭൂമി ഇപ്പോൾ ഭാഗ്യമറ്റവളായി മാറിയിരിക്കുന്നു. കാരണം ഈ തിരിച്ചറിവ് ദുഃഖത്തിന് കാരണമായിട്ടാണ് ഇവിടെ പറയുന്നത്. കാരണം ഭഗവാൻ ഇത്രയും നാൾ എന്താണ്, ഈ ഭൂമിയിൽ ഭഗവാന്റെ പാദപൂജ മുദ്രകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അലങ്കൃതമായിരുന്നു ഭൂമി, സൗഭാഗ്യവതിയായിരുന്നു അതുകൊണ്ട്. പക്ഷെ ഇപ്പൊ അതൊക്കെ ഇല്ലാതായിരിക്കുന്നതായിട്ട് യുധിഷ്ഠിര മഹാരാജാവിന് തോന്നിക്കുകയാണ്. അപ്പൊ ഇത്രയും ശ്ലോകങ്ങളില് ആ ദുശഗുണങ്ങൾ കണ്ട ദുശഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. 9ാമത്തെ ശ്ലോകം തൊട്ട് 21ാമത്തെ ശ്ലോകം വരെ യുധിഷ്ഠിര മഹാരാജാവ് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഭഗവാന്റെ സാന്നിധ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുശഗുണങ്ങൾ വന്നത് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കുന്നതാണ് 21 വരെ. ഇനി 22ാമത്തെ ശ്ലോകം തൊട്ട് 24 ശ്ലോകം വരെ അർജുനൻ മടങ്ങി വരുന്നതായിട്ടുള്ള അർജുനന്റെ മടങ്ങി വരവും അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയെ കുറിച്ച് പറയുന്നതാണ്. 22ാമത്തെ ശ്ലോകത്തില് പ്രകൃതിയിലെ ഇത്തരത്തിലുള്ള ദുർനിമിത്തങ്ങളെ കുറിച്ചൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് അർജുനൻ ദ്വാരകയിൽ നിന്നും മറിഞ്ഞു വന്നത്. പക്ഷെ അർജുനന്റെ ഭാവം മുൻപത്തെ പോലെ ആത്മവിശ്വാസം നിറഞ്ഞതായിരുന്നില്ല എന്നുള്ളത് ആർക്കും മനസ്സിലായി. കണ്ടപ്പോ തന്നെ യുധിഷ്ഠിര മഹാരാജാവിന് മനസ്സിലാക്കിയാൻ സാധിച്ചു. അപ്പൊ അനുജന്റെ 23ാമത്തെ ശ്ലോകത്തില് അർജുനൻ വന്ന് മഹാരാജാവായിട്ടുള്ള തന്റെ സഹോദരനെ വണങ്ങി. പക്ഷെ വളരെയധികം വിഷണ്ണനായിട്ടാണ് ആര് കാണപ്പെട്ടത്? അർജുനൻ കാണപ്പെട്ടത്. മാത്രമല്ല തലകുനിച്ചു നിന്ന് അർജുനന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരയായിട്ട് ഒഴുകുന്നുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പൊ വീരനായിട്ടുള്ള അർജുനന്റെ ഒരു മാനസികാവസ്ഥ ഭഗവാന്റെ അഭാവം സൃഷ്ടിച്ച വലിയ ശൂന്യതയാണ് ഇവിടെ മനസ്സിലാകുന്നുള്ളത്. ആർക്ക് ഫീൽ ചെയ്യാനത്? ശരിക്കും യുധിഷ്ഠിര മഹാരാജാവിനത് അറിയാൻ സാധിക്കുകയാണ്. പക്ഷെ എന്നിട്ട് അദ്ദേഹം 24ാമത്തെ ശ്ലോകത്തില് അദ്ദേഹം ചോദിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ചോദിക്കുന്നത്? അർജുനന്റെ കണ്ടിട്ട് യുധിഷ്ഠിര മഹാരാജാവിന്റെ ഹൃദയം ഉത്കണ്ഠ കൊണ്ട് നിറഞ്ഞു. അപ്പൊ നാരദമുനിയുടെ മുൻപത്തെ പ്രവചനങ്ങൾ ആർക്കറിയാം? യുധിഷ്ഠിര മഹാരാജാവിന് ഓർമ്മയുണ്ട് അല്ലെ? അത് സ്മരിച്ചുകൊണ്ട് സുഹൃത്തുക്കളുടെ മറ്റുള്ളവരുടെ ബുദ്ധി വെച്ചിട്ട് അദ്ദേഹം അർജുനനോട് ചോദിക്കാനായിട്ട് തുടങ്ങി. ഭഗവാന്റെ തിരോധാനത്തെ കുറിച്ച്, തിരോധാനമാണോ എന്ന് അദ്ദേഹത്തിന്റെ ശങ്കയുണ്ട്. പക്ഷെ എന്നാലും ചോദിക്കുകയാണ് അദ്ദേഹം. പിന്നെ 25 മുതൽ 28 വരെയുള്ള ശ്ലോകങ്ങളില്
അപ്പൊ ദ്വാരകയിലെ ക്ഷേമാന്വേഷണങ്ങളാണ് ആര് ചെയ്യുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് ചെയ്യുന്നത്. 38 വരെയുള്ള ശ്ലോകത്തിൽ 25 മുതൽ 38 വരെ ദ്വാരകയിലെ ജനങ്ങളുടെ ക്ഷേമാന്വേഷണം അതാണ് ഇവിടെ അർജുനനോട് ചോദിക്കുന്നത്. അപ്പൊ 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് മഹാരാജാവ് യുധിഷ്ഠിരൻ ചോദിക്കുന്നത് എന്താണ്? അവിടെയുള്ള ബന്ധുമിത്രാദികളുടെ പേരെടുത്ത് പറയുന്നുണ്ട് കുറെ. മധുക്കള്, ഭോജന്മാര്, അങ്ങനെയുള്ള വൃഷ്ണി തുടങ്ങിയ വദ്യദ്വാംശരും പിന്നെ ദ്വാരകയിലെ ബന്ധുക്കളും സുഖമായിരിക്കുന്നുണ്ടോ എന്നാണ് യുധിഷ്ഠിര മഹാരാജാവ് ആദ്യം ചോദിക്കുന്നത്. കാരണം ഭഗവാന്റെ സാന്നിധ്യമുള്ള ദ്വാരയിലെ ജനങ്ങളുടെ ക്ഷേമം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അവിടെയുള്ളവരൊക്കെ വളരെ ക്ഷേമത്തിൽ തന്നെയല്ലേ എന്നുള്ള രീതിയിൽ ഭൗതികമായിട്ട് എല്ലാവരെ കുറിച്ചും ആര് ചോദിക്കാണ്? യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നതാണ് 25-ാമത്തെ ശ്ലോകത്തില്. 26-ാമത്തെ ശ്ലോകത്തില് പിന്നെ അവിടെ ആദരണീയനായിട്ടുള്ള പിതാമഹനെ കുറിച്ച്, അതായത് മാതാമഹനെ കുറിച്ച്, ശൂരസേനനെ കുറിച്ചും മാതുലനായിട്ടുള്ള വസുദേവരെ കുറിച്ചും പിന്നെ അദ്ദേഹത്തിന്റെ അനുജന്മാരൊക്കെ സുഖമായിട്ടിരിക്കുമെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. കാരണം ഭഗവാന്റെ പിതാവാണ് വസുദേവരുടെ. അപ്പൊ അവരെ കുറിച്ചൊക്കെ ആര് ചോദിക്കാണ് ഇവിടെ? യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നതാണ് 26-ാമത്തെ ശ്ലോകത്തില്. 27-ാമത്തെ ശ്ലോകത്തിലിനി മാതാവിനെ കുറിച്ച് ചോദിക്കുകയാണ്. ദേവിക്ക് ഉൾപ്പെട്ടുള്ള വസുദേവരുടെ പത്നിമാര്, അവരുടെ പുത്രന്മാര്, പുത്രവധുക്കള് അവരൊക്കെ സന്തോഷത്തോടെയാണോ കഴിയുന്നത്? കാരണം ഇവരെല്ലാവരും എവിടെയാണ്? ഭഗവാന്റെ സംരക്ഷണത്തിലാണ്. അപ്പൊ ഇവരെല്ലാവരും സന്തോഷത്തോടെയാണോ കഴിയുന്നത് എന്നുള്ളത് ആര് അന്വേഷിക്കാണ്? യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കണം. അപ്പൊ എല്ലാവരും സുരക്ഷിതരാണോ, എല്ലാവരും സന്തോഷത്തിലല്ലേ എന്നുള്ളത് ആര് ചോദിക്കാണ് ഇവിടെ? യുധിഷ്ഠിര മഹാരാജാവ് അർജുനനോട് ചോദിക്കുന്നതാണ് 27-ാമത്തെ ശ്ലോകത്തില്. 28, 29 ശ്ലോകത്തില് 28-ാമത്തെയും 29-ാമത്തെ ശ്ലോകത്തിൽ എന്താ ചോദിക്കുന്നത്? ഉഗ്രസേനൻ, ദേവകൻ തുടങ്ങിയ മുതിർന്ന ബന്ധുക്കള്, കൃതവർമാവ് തുടങ്ങിയവർ ക്ഷേമമായിരിക്കുന്നു എന്ന് രാജാവ് തിരക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. പിന്നെ കംസന്റെ പിതാവ് ഉഗ്രസേനന്റെ ക്ഷേമം മധുരയുടെയും ദ്വാരകയുടെയും ഭരണസ്ഥിരതയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ചോദിക്കുന്നത് അവര് സുഖമായിരിക്കണമെന്ന് ചോദിക്കാനുള്ളൂ. പിന്നെ അക്രൂരൻ, പിന്നെ അതേ പറഞ്ഞ അക്രൂരനും ജയന്തൻ, ഗതൻ തുടങ്ങിയവരുടെ ക്ഷേമവും അന്വേഷിക്കാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ്. കാരണം ഭക്ത സംരക്ഷകനായിട്ടുള്ള ബലരാമൻ എങ്ങനെ ഇരിക്കുന്നെന്നും, ആ ബലരാമൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം വിഷ്ണു തത്വമാണല്ലോ ബലരാമൻ എന്ന് പറയുന്നത്. അപ്പൊ ബലരാമന്റെ നേരിട്ടുള്ള വിഷ്ണു തത്വമാണ്, വിസ്തരണമാണ് ഭഗവാന്റെ. അപ്പൊ ഇവരൊക്കെ സുഖമായിരിക്കുന്നോ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് അർജുനനോട് ചോദിക്കുന്നത്. പിന്നോട് എന്തുകൂടി പറയുന്നുണ്ട്? ബലരാമൻ എന്ന് പറഞ്ഞത് വിഷ്ണുതത്വം എന്ന് മാത്രമല്ല, കാരണം എല്ലാ ഭക്തന്മാരുടെയും ആത്മീയ ഗുരു കൂടിയാണ് ആര്? ബലരാമനെന്നും. അത് പാണ്ഡവർക്കും അറിയാം, പക്ഷെ അത് അവിടെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ഈ അവതാരത്തെ കുറിച്ച് പറയുന്നില്ലേ? അതെ, ഓക്കെ, ഇത്ര തന്നെയുള്ളൂ. അത് കഴിഞ്ഞിട്ട് 30-ാമത്തെ ശ്ലോകത്തില് ചോദിക്കുന്നത് ഭഗവാന്റെ പുത്രന്മാരായിട്ടുള്ള പ്രദ്യുമ്നെ കുറിച്ചും പിന്നെ പൗത്രനായിട്ടുള്ള അനിരുദ്ധനും ഒക്കെ സുഖമല്ലേന്നും ആര് ചോദിക്കുന്നുണ്ട്? യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നുണ്ട്. കാരണം ഇവരൊക്കെ ആരാണ്? ഭഗവാന്റെ പൂർണ്ണ വിസ്തരണങ്ങളാണ് ഇവരൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇവരെല്ലാവരും ഇവരൊക്കെ സുഖമായിട്ടിരിക്കുന്നോ എന്ന് ചോദിക്കും. കാരണം ഇവരുടെയൊക്കെ സാന്നിധ്യം ഇതൊരു വൈകുണ്ഠം പോലെയാണല്ലോ. ദ്വാരക എന്ന് പറഞ്ഞ ഒരു വൈകുണ്ഠത്തിന് തുല്യമായിട്ട് മാറാണ്. അതുകൊണ്ട് അവരുടെയൊക്കെ ക്ഷേമം അത്യാവശ്യമാണ് ലോകക്ഷേമത്തിന്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവരൊക്കെ പരമപുരുഷൻ എന്നാണ് ആര് സംബോധന ചെയ്യുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് സംബോധന ചെയ്യുന്നത്. കാരണം ഇവരൊക്കെ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവര് പരമപുരുഷൻ എന്നാണ് ഇവിടെ സംബോധന ചെയ്യുന്നത് തന്നെ. പിന്നെ അത് കഴിഞ്ഞ് 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സുഷേണൻ, സാമ്പൻ തുടങ്ങിയ ഭഗവാന്റെ പുത്രന്മാരും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ സുരക്ഷിതരാണോ എന്ന് രാജാവ് അന്വേഷിക്കുന്നുണ്ട്. കാരണം ഭഗവാന്റെ ഭഗവാന്റെ കുടുംബം എന്ന് വെച്ചാൽ വലിയൊരു കുടുംബമാണ്. 16,108 ഭാര്യമാരും അവരുടെ മക്കളായിട്ട് വലിയൊരു കുടുംബാണ്. അപ്പൊ എല്ലാവരും സുഖമാണോ, സുരക്ഷിതരാണോ എന്നാര് തിരക്കാണ് ഇവിടെ? രാജാവ് തിരക്കാണ്. അപ്പൊ ഏകദേശം അംഗസംഖ്യ പറയുന്നുണ്ടല്ലേ, 10 ദശലക്ഷത്തോളം ആയിരുന്നു. 1 കോടിയോളം ആര് വരുന്നുണ്ട്? ഭഗവാന്റെ കുടുംബത്തിൽ അംഗസംഖ്യ വരുന്നുണ്ട്. അത് അവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ആ ഭഗവാന്റെ ഒരു എത്രയും വലിയൊരു കുടുംബം എന്ന് വെച്ചാൽ ദിവ്യമായിട്ടുള്ളതാണ്. അതിനെ പരിപാലിക്കാനായിട്ട് ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാനെ പോലെ ഒരു വ്യക്തിക്ക് അല്ലാതെ ആർക്കും സാധിക്കില്ല. ഭഗവാന്റെ ഐശ്വര്യത്തെയും അതിനൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയാണ്. അത് അത്രയും അത്ഭുതത്തോടെയാണ് ഇവിടെ, ഭക്തിയോട് കൂടിയാണ് അത് ഓർക്കുന്നത്. പിന്നെ 32, 33 ശ്ലോകത്തില്
ശ്രുതദേവനും ഉദ്ധവരും, അതായത് ഭഗവാന്റെ സന്തത സഹചാരികളെ കുറിച്ചാണ് രാജാവ് ചോദിക്കുന്നത് ഇവിടെ. സന്തത സഹചാരികളാണ് ആര്? ശ്രുതദേവൻ, ഉദ്ധവര്, പിന്നെ അതുപോലെ തന്നെ നന്ദൻ, സുനന്ദൻ, ഇവരൊക്കെ. അപ്പൊ ഇവരെ കുറിച്ച് ചോദിക്കണം. അപ്പൊ ശ്രുതദേവനും പിന്നെ അതുപോലെ തന്നെ ഉദ്ധവരും അവരെ കുറിച്ച് ചോദിക്കണം. ഇവരൊക്കെ മുക്താത്മാക്കളാണ്. ഭഗവാന്റെ ദൗത്യത്തിൽ സഹായിക്കാൻ അവതരിച്ചതാരാണെന്നും ആർക്കറിയാം? യുധിഷ്ഠിര മഹാരാജേനെ അറിയാം. അപ്പൊ അവരുടെയൊക്കെ ക്ഷേമത്തെ കുറിച്ചും അന്വേഷിക്കാണ്. പിന്നെ അതുപോലെ തന്നെ നന്ദൻ, സുനന്ദൻ അവരും എന്താണ്? ഭഗവാന്റെ നിത്യ സഹചാരികൾ തന്നെയാണ്. അവരൊക്കെ സുഖമായിരിക്കുന്നു. അവരുടെ ക്ഷേമത്തെ കുറിച്ചും ഇവിടെ ആര് ചോദിക്കാണ്? രാജാവ് ചോദിക്കാണ്. കാരണം അവരൊക്കെ സുഖമായിരിക്കുന്നു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ അവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതിലാണ് ആര് ചോദിക്കുന്നവരുടെ ക്ഷേമത്തെ കുറിച്ചൊക്കെ ചോദിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. അടുത്തത് 34ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭക്തവത്സലനായിട്ടുള്ള ഭഗവാൻ ഗോവിന്ദൻ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ബ്രാഹ്മണർക്കും ഒക്കെ ആനന്ദം പകരുന്നവനാണ് ഭഗവാൻ. അപ്പൊ ദ്വാരകയില് സുധർമ്മ സഭയില് എല്ലാ ഗോക്കളോടും എല്ലാവരോടും അപ്പം എന്താണ് സന്തോഷവാനായിട്ടിരിക്കുന്നുണ്ടോ എന്നാണ്, അവിടെ ആസ്വദിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. സുഹൃത്തുക്കളാൽ വലയം ചെയ്യപ്പെട്ട് ദ്വാരകയിൽ ധർമ്മപൂരിതമായിട്ടുള്ള സദസ് ആസ്വദിക്കുന്നുണ്ടോ ഭഗവാൻ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? മഹാരാജാവ്, യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. 34ാമത്തെ ശ്ലോകത്തില്. 35ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, പരമാസ്വാദകനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ ബലരാമനോടൊപ്പം അനന്തനായിട്ടുള്ള ബലരാമനോടൊപ്പം വസിക്കുന്നത് ദ്വാരകയ്ക്കും എന്താണ്? വളരെയധികം ദ്വാരകയില് വളരെയധികം എങ്ങനെയാണ്? മംഗളകരമായിട്ടാണ് അദ്ദേഹം വസിക്കുന്നത്. അവിടെ ഐശ്വര്യത്തോടു കൂടി അവിടെയാണ് വസിക്കുന്നത്. ഇപ്പൊ ഭഗവാൻ ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് ഈ പ്രപഞ്ചത്തെ പരിപാലിക്കുന്നത് പോലെയാണ് ഇവിടെ വസിക്കുന്നത്, ദ്വാരകയിൽ വസിക്കുന്നത്. കാരണം ഭഗവാന്റെ സാന്നിധ്യം പ്രപഞ്ചത്തിന്റെ മുഴുവൻ നിലനിൽപ്പും ഐശ്വര്യത്തിനും ഏറ്റവും അത്യാവശ്യമാണ്. അതേപോലെ തന്നെയാണ് ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഇവിടെ ദ്വാരകയിൽ ഇരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ബാഹുക്കളാൽ സംരക്ഷിക്കപ്പെടുന്നവരാണ് ആര്? ഈ യദുവംശവര്. ദ്വാരകയിലെ വാസികൾ എല്ലാവരും തന്നെ ഭഗവാന്റെ സംരക്ഷണത്തിലാണ്, അവര് നേരിട്ടുള്ള സംരക്ഷണത്തിലാണ് അവരിയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്കെല്ലാം ആ ഒരു ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെന്നും, അപ്പൊ ഇവരെല്ലാം നേരിട്ട് ഭഗവാന്റെ സംരക്ഷണത്തിൽ ഇരിക്കാനും ഇതൊക്കെ എന്താ പറയാ, അവർക്ക് അത്രയും അനുഭവിക്കുന്ന സന്തോഷവും ആനന്ദവും എത്രത്തോളം ആണെന്ന് ഇവിടെ ആരോർക്കാണത്? രാജാവ് ഓർക്കാണ്. ഇവരെ പറയുന്നത് എന്താണ് ഇവിടെ പറഞ്ഞത്? മഹാപൗരുഷികൾ അല്ലെന്ന് പറഞ്ഞു. ഭഗവാനെ നേരിട്ട് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് അവരെല്ലാവരും തന്നെ. അതുകൊണ്ട് ഇവരെ വൈകുണ്ഠലോകവാസികളെ മഹാപൗരുഷികൾ എന്നാണ് ഇവിടെ വൈകുണ്ഠവാസികളെ പറയുന്നത്. അതേപോലെ തന്നെയാണ് ആരെയും കാണുന്നത്? ദ്വാരകാവാസികളെയും കാണുന്നത്. കാരണം എന്തുകൊണ്ടാണ്? അവരൊക്കെ നേരിട്ട് ഭഗവാന്റെ സംരക്ഷണത്തിലാണെന്നാണ്. അതുകൊണ്ട് അവരും അങ്ങനെ പറയാണ് ഇവിടെ രാജാവ്. 37ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, സേവനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ള സേവ, അതായത് പാദസേവ ചെയ്യുന്ന ഭഗവാന്റെ പാദസേവ ചെയ്യുന്ന സത്യഭാമ ഉൾപ്പെടെയുള്ള രാജ്ഞിമാര് ദേവന്മാരെക്കാളും വലിയ ഭാഗ്യം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ പാരിജാതം പോലുള്ള പൂവ് അല്ലെ രാജ്ഞിമാര്. അപ്പൊ പാരിജാത പൂവിന് വേണ്ടിയിട്ട് ആര് ചോദിക്കാണ്? അവിടെ സത്യഭാമ അത് ചോദിക്കുന്നതും ഭഗവാൻ അത് അവർക്കായിട്ട് എന്ത് ചെയ്തു? അത് ഭൂമിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പൊ ഭഗവാന്റെ വിശ്വസ്ത പത്നിയായിട്ടുള്ള സത്യഭാമയെ കുറിച്ചാണ് ഇതില് പിന്നെ പറയുന്നത്. സത്യഭാമയെ കുറിച്ചാണ് പിന്നെ അവിടെ പറയുന്നത്. അതൊക്കെ ആരോർക്കാണ്? ഇതൊക്കെ ഇവരൊക്കെ ആ സൗഭാഗ്യങ്ങളൊക്കെ കിട്ടുന്നത് ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടാണെന്നുള്ളത് അനുഭവിക്കുന്നതിനെ കുറിച്ച് യുധിഷ്ഠിര മഹാരാജാവ് സ്മരിക്കുന്നതാണ് ഇതെല്ലാം. അത് കഴിഞ്ഞ് 38ാമത്തെ ശ്ലോകത്തില് യദുകുലത്തിലുള്ള പ്രവീരന്മാര് ഭഗവാന്റെ ബാഹുക്കളാൽ സംരക്ഷിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ അവരൊക്കെയാണ് ഭയമില്ലാത്തവരാണ് യദുക്കളെല്ലാം. ഈ യദുകുലത്തിലുള്ളവരെല്ലാം. കാരണം അവര് സംരക്ഷിക്കപ്പെടുന്നത്, അവരെല്ലാവരും എങ്ങനെയാണ്? നിർഭയരായിരുന്നു. എല്ലാവരും ഭയമില്ലാത്തവരാണ്. ദേവന്മാർക്ക് മാത്രം അർഹമായിട്ടുള്ള സുധർമ്മ സഭ അതുപോലും അവരെന്ത് ചെയ്തു? അവിടെ നിന്ന് അത് ദ്വാരകയിലേക്ക് കൊണ്ടുവന്നു. ഭഗവാന്റെ ഭക്തന്മാര് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കാണ്. അപ്പൊ അങ്ങനെ അവരതെല്ലാം എന്ത് ചെയ്യാണ്? ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി അവരവിടെ നിന്ന് ദേവന്മാർക്ക് അർഹിക്കുന്നതും അവരിൽ നിന്ന് ബലമായിട്ട് പിടിച്ചെടുത്തിട്ടുള്ള സുധർമ്മ സഭയെ അവരുടെ പാദങ്ങൾ ചവിട്ടി മതിക്കുന്ന പറയുന്നത്. കാരണം ഭഗവാന്റെ സംരക്ഷണത്തിലുള്ള കൊണ്ട് ഇവരെല്ലാം എങ്ങനെയാണ്?
അവരെല്ലാവരും വിശ്വസിക്കുന്ന എന്താണ്? ഏറ്റവും ശ്രേഷ്ഠമായ വസ്തുക്കളെല്ലാം അനുഭവിക്കേണ്ടത് ആരാണ്? ഭഗവാനാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ആര്? അവിടെ ഉള്ളവരെല്ലാവരും തന്നെ. ഭഗവാന് വേണ്ടിയിട്ട് ഭക്തന്മാരാണ്. ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സാണ് അവർക്കുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുവരെയാണ് ഇത്തരം ശ്ലോകങ്ങൾ വരെ പറയുന്നത്. അത് കഴിഞ്ഞ് 39 മുതൽ വരുന്ന ശ്ലോകങ്ങള് ഇനി അർജുനനോട് ചോദിക്കണം. അപ്പൊ അതിനൊന്നും ആരും ഉത്തരം പറയുന്നില്ല. അർജുനൻ ഒന്നും പറയുന്നില്ല. യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നുണ്ടെങ്കിലും അർജുനൻ ഇതിനൊന്നും ഉത്തരം പറയാതെ നിൽക്കണം. അപ്പൊ ഇനി ലാസ്റ്റ് 39 മുതലുള്ള ശ്ലോകങ്ങളില് ഇനി അർജുനനെ പറ്റി ചോദിക്കുകയാണ്, വ്യക്തിപരമായിട്ട് ചോദിക്കുകയാണ്. ഇനി നിനക്ക് എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് 39 മുതലുള്ള ശ്ലോകങ്ങളിൽ ചോദിക്കുന്നത് എന്താണ്? എന്റെ സഹോദര അർജുനോട് ചോദിക്കുന്നത്, ദയവായി പറഞ്ഞു തന്നെ നിന്റെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് ചോദിക്കുകയാണ്. അർജുനോട് ചോദിക്കുകയാണ്, നിന്റെ ആരോഗ്യസ്ഥിതി ശരിയായ തന്നെ അല്ലേ? പിന്നെ നിന്റെ ശരീരം തേജസ് നഷ്ടപ്പെട്ടതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പൊ നിന്നെ ആരെങ്കിലും അവിടെ അവഗണിക്കുക അനാദരിക്കുക അങ്ങനെ ചെയ്തോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. നിന്നെ ആരെങ്കിലും അവിടെ മോശമായിട്ട് നിന്നോട് പെരുമാറിയോ? നിന്നെ ആരെങ്കിലും അനാദരവ് കാട്ടിയോ അവഗണിച്ചോ എന്നാണ് രാജാവ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ നിന്റെ ആരോഗ്യസ്ഥിതിക്ക് മോശം എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെയാണ് ഇവിടെ 39 ശ്ലോകത്തിലെ അർജുനനോട് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. 49 ശ്ലോകത്തിൽ ചോദിക്കുകയാണ്, ഇനി ആരെങ്കിലും നിന്നോട് കഠിനമായിട്ടുള്ള എന്തെങ്കിലും വാക്കുകൾ പറഞ്ഞോ? അല്ലെങ്കിൽ നീ വാഗ്ദാനം ചെയ്ത ദാനം നൽകാൻ കഴിയാതെ നിനക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടായോ? അല്ലെങ്കിൽ ധാർമ്മികമായിട്ടുള്ള കടമകൾ അതിൽ നിനക്ക് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചോ എന്നൊക്കെയാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനനോട് ചോദിക്കുന്നത്. അതായത് വ്യക്തിപരമായിട്ട് ഒരു ക്ഷത്രിയനാണ് അർജുനൻ. അപ്പൊ ക്ഷത്രിയനായതുകൊണ്ട് തന്നെ വ്യക്തിപരമായ രീതിയിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായോ എന്ന് അറിയാനായിട്ടാണ് ഇവിടെ 40 ശ്ലോകത്തിലും യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും ചോദിക്കുന്നത് എന്താണ്? അതായത് ഇവിടെ ഒരു ക്ഷത്രിയന് ചെയ്യേണ്ട കടമകളാണ്. അപ്പൊ അതിലൊക്കെ വീഴ്ച വരുത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണത്? ഇത് മരണതുല്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഒന്ന് നമുക്ക് പറഞ്ഞത് എന്താണ് ഇവിടെ? അമംഗളമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് ആരെങ്കിലും നിന്നെ അഭിസംബോധന ചെയ്തോ? വാഗ്ദാനം നിറവേറ്റാതെ വന്നോ? ആർക്കെങ്കിലും കൊടുത്ത വാഗ്ദാനം നിറവേറ്റാതെ വന്നോ? ആർക്കെങ്കിലും ദാനം കൊടുക്കേണ്ടത് കൊടുക്കാതിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ഇതൊക്കെ ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അത്രയും പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് എടുത്ത് ചോദിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് 41 ശ്ലോകത്തിൽ പറയണത് അഭയം തേടി വന്നവര്, അഭയം കൊടുക്കേണ്ടവരെ കുറിച്ച് പറയുന്നുണ്ട്. ബ്രാഹ്മണര്, ശിശുക്കള്, ഗോക്കള്, സ്ത്രീകൾ, വൃദ്ധർ, രോഗാതുരരായിട്ടുള്ളവര്, ഇവരൊക്കെ അഭയം നൽകേണ്ടത്, അവരൊക്കെ സംരക്ഷിക്കേണ്ടത് ഇവരുടെ ധർമ്മമാണ്. അങ്ങനെ അഭയം തേടി വന്ന ആർക്കെങ്കിലും ആ സംരക്ഷണം നൽകുന്നതിൽ നീ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ നിനക്ക് കൊടുക്കാൻ സാധിക്കാതെ വന്നോ? കാരണം അതൊക്കെ ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അക്ഷന്തവ്യമായിട്ടുള്ള പീഡ എന്ന് പറയുന്നത് അവിടെ. അത്രയും വലിയൊരു തെറ്റാണ് അതൊക്കെ. അപ്പൊ അത് ഒരു ക്ഷത്രിയനെ സംബന്ധിച്ച് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും തെറ്റുകള് പെട്ടെന്ന് മരിച്ചത്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ എന്നാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 42 ശ്ലോകത്തിൽ ചോദിക്കുന്നത്, നിന്ദ്യമായിട്ടുള്ള എന്തെങ്കിലും സ്വഭാവ ദൂഷ്യമുള്ള എന്തെങ്കിലും സ്ത്രീകളുമായിട്ട് നീ സന്ധിച്ചോ? പിന്നെ അല്ലെങ്കിൽ വഴിമധ്യേ നിനക്ക് യോഗ്യരായിട്ടുള്ള സ്ത്രീകളോട് വേണ്ട വിധത്തില് പെരുമാറാൻ സാധിക്കാതെ വന്നോ? അല്ലെങ്കിൽ തന്നെക്കാള് എന്താ പറയാ വഴിയില് മാർഗമധ്യത്തില് നിന്റെ തുല്യനായിട്ടുള്ളതോ അത് നിന്നേക്കാൾ താഴ്ന്ന ആരെങ്കിലും ഭഗവാനെ പരാജയപ്പെടുത്തുക എന്തെങ്കിലും സംഭവിച്ചോ? അപ്പൊ അതായത് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ്. കാരണം ഒരു ക്ഷത്രിയനെ സംബന്ധിച്ച് തന്നെക്കാൾ താഴ്ന്നവരായിട്ട് അല്ലെങ്കിൽ തനിക്ക് തുല്യരായിട്ടുള്ള ശത്രുക്കളോട് യുദ്ധം ചെയ്ത് പരാജിതനാകാന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു മോശമായിട്ടാണ് കാണുന്നത്. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായോ എന്നൊക്കെയാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനനോട് ചോദിക്കുന്നത്. 42 ശ്ലോകത്തില്. 43 ശ്ലോകത്തിൽ ചോദിക്കുന്നത് വൃദ്ധർക്ക്, ബാലന്മാർക്ക്, കുട്ടികൾക്ക് ഒക്കെ ഭക്ഷണം നൽകുന്നതിന് എന്തെങ്കിലും ഉപേക്ഷ വന്നോ? അതായത് സാധാരണ പറയുന്നത് എന്താണ്? അവിടെ ഒരു ഗൃഹസ്ഥൻ അല്ലെങ്കിൽ ഒരു ക്ഷത്രിയനാണ്. അവരുടെ ധർമ്മം എന്ന് പറഞ്ഞാല് താൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആർക്ക് കൊടുത്തിരിക്കണം? വയോധികൾ, വൃദ്ധന്മാരുണ്ടെങ്കിലും അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിലും അവർക്കൊക്കെ ഭക്ഷണം നൽകണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും നിന്റെ ഭാഗത്തുനിന്ന് പിഴവ് വന്നോ എന്നൊക്കെയാണ് ഇവിടെ ചോദിക്കുന്നത്. അതേപോലത്തെ എന്തെങ്കിലും, പിന്നെ എന്താ പറഞ്ഞത്? ദുർബലർക്കും ബ്രാഹ്മണർക്കും കൊടുക്കണം. പിന്നെ അത് കൂടാതെ തന്നെ അജ്ഞാതരായിട്ടുള്ളത്, വിശന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൊടുത്തതിന് ശേഷമായിരിക്കണം ഇവർ ഭക്ഷണം കഴിക്കേണ്ടത് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും വീഴ്ചകൾ നിന്റെ ഭാഗത്ത് സംഭവിച്ചോ എന്നൊക്കെയാണ് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവസാനം
അവസാനം 44ാമത്തെ ശ്ലോകത്തിൽ യുധിഷ്ഠിര മഹാരാജാവ് എന്താ ചോദിക്കുന്നത്? ആ പരമമായിട്ടുള്ള സത്യം ചോദിക്കാണ്. നിന്റെ ആത്മമിത്രമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ ലോകത്തുനിന്ന് തിരോധാനം ചെയ്തോ എന്നാണ് ലാസ്റ്റ്. ഇത്രയും ചോദിച്ചിട്ടാണ് ലാസ്റ്റ് ചോദിക്കുന്നത്, നിന്റെ ആത്മമിത്രമായിട്ടുള്ള ഭഗവാൻ തിരോധാനം ചെയ്തോ? ഭഗവാന്റെ വിരഹം കാരണമാണോ നീ ഇത്രത്തോളം തളർന്നിരിക്കുന്നത്, ദുഃഖിച്ചിരിക്കുന്നതെന്ന് ലാസ്റ്റ് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നതാണ് 44ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം എന്ന 14-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണമാകുന്നു. അപ്പൊ ഇവിടെ ഈ അധ്യായം അവസാനിക്കുന്നത് അങ്ങനെ പറഞ്ഞിട്ടാണ്. ഇനി അടുത്ത അധ്യായം തുടങ്ങുന്നത് ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. അർജുനൻ ഈ പറഞ്ഞതിന് അർജുനൻ ഈ പറയാണ് എന്താണ് സംഭവിച്ചെന്നുള്ളത് അർജുനൻ പറയുന്നതായിട്ടാണ് 15-ാമത്തെ അധ്യായം. പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു എന്നാണ് അധ്യായത്തിന്റെ പേര്. അപ്പൊ ഇതില് മെയിൻ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അർജുനൻ എന്താണ് ദ്വാരകയിലേക്ക് പോയിട്ട് അർജുനനെ തിരിച്ച് കാണാതെ വന്നപ്പോ യുധിഷ്ഠിര മഹാരാജാവ് പ്രയാസപ്പെടുന്നതാണ്. അതില് പിന്നെ 8 മുതലുള്ള ശ്ലോകം അല്ലെ പറഞ്ഞ 9 മുതലുള്ള ശ്ലോകങ്ങളില്, കാരണം ആ കലിയുഗത്തിന്റെ ലക്ഷണങ്ങളും ദുർനിമിത്തങ്ങളും കാണാനായിട്ട് തുടങ്ങി അദ്ദേഹം യുധിഷ്ഠിര മഹാരാജ്. അതാണ് പിന്നെ 9 മുതൽ 21 വരെയുള്ളതിൽ പറയുന്നത് മുഴുവനും ഈ കാണുന്ന ദുർനിമിത്തങ്ങളാണ്, കലിയുഗത്തിന്റെ ലക്ഷണങ്ങളാണ് 9 മുതൽ 21 വരെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ 21-ാമത്തെ ശ്ലോകത്തിൽ കഴിയുമ്പോൾ പിന്നെ അർജുനൻ തിരിച്ചു വരുന്നതായിട്ടും പിന്നെ അർജുനനോട് ചോദിക്കുന്ന ദ്വാരകയിലുള്ളവരെ കുറിച്ചുള്ള അക്ഷേമാന്വേഷണങ്ങളാണ്. പിന്നെ വന്നിട്ട് 25-ാമത്തെ ശ്ലോകം തൊട്ട് 38-ാമത്തെ ശ്ലോകം വരെ ദ്വാരകയിലുള്ളവരുടെ ക്ഷേമാന്വേഷണങ്ങള്. അത് കഴിഞ്ഞ് പിന്നെ 38-ാമത്തെ ശ്ലോകം കഴിഞ്ഞാൽ പിന്നെ അർജുനനോട് വ്യക്തിപരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ. അങ്ങനെയായിട്ടാണ് ഈ അധ്യായത്തിന് ഒരു 3-4 ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റും നമുക്ക്. അങ്ങനെയാണ് നമ്മൾ ഈ 14-ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ 14-ാമത്തെ അധ്യായത്തിന്റെ തീർന്നു. പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി.